മൊഴി മാറ്റുന്നതിന്റെ തലേന്ന് താൻ അട്ടകുളങ്ങര വനിതാ ജയിലിൽ പോയി സരിതയെ കണ്ടിരുന്നതായി അന്നത്തെ DIGയും ഇന്നത്തെ IGയുമായ ഗോപകുമാർ പീപ്പിളിനോട് സ്ഥിരീകരിച്ചു. ജയിലിൽ പോയി സരിതയെ കാണാൻ ഗോപകുമാറിന് താൻ അനുമതി നൽകിയിട്ടില്ലെന്ന് അന്നത്തെ ജയിൽ DGP അലക്സാണ്ടർ ജേക്കബ് പീപ്പിളിനോട് പ്രതികരിച്ചു. മൊബൈൽ അടങ്ങിയ ബാഗുമായി ജയിലിനുള്ളിൽ കടന്നതായി നിയമസഹായി ഷാരോണും പീപ്പിളിന്റെ ടെലിസ്റ്റിംഗിൽ വെളിപ്പെടുത്തി. പ്രതികരിക്കാനില്ലെന്നായിരുന്നു ജയിൽ സൂപ്രണ്ട് നസീറ ബീവിയുടെ മറുപടി. സരിത എസ് നായരുടെ മൊഴി അട്ടിമറിച്ചു എന്ന ജയിൽ ജീവനക്കാരൻ ശ്രീരാമന്റെ വെളിപ്പെടുത്തൽ സ്ഥിരീകരിക്കുന്നതായിരുന്നു. ജയിൽ DGP ആയിരുന്ന അലക്സാണ്ടർ ജേക്കബിന്റെയും ജയിൽ IG H ഗോപകുമാറിന്റെയും വാക്കുകൾ. താൻ ജയിലിൽ വെച്ച് സരിതയെ കണ്ടിരുന്നു. ജയിൽ DGP നിർദ്ദേശമനുസരിച്ചാണ് ജയിലിൽ പോയതെന്ന് IG ഗോപകുമാർ പറയുന്നു. ഞാൻ ഇവിടെ സംസാരിക്കുകയും ശരിക്കും പറഞ്ഞു, ഞാൻ എന്റെ ദൗത്യം എന്താണ്, എന്നോട് DGP പറഞ്ഞു, ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞതനുസരിച്ച് ഞാൻ അവിടെ ചെന്ന് വിസിറ്റ് ചെയ്തു. ഞാൻ അവിടെ കംപ്ലീറ്റ് എന്തെങ്കിലും ഡിഫക്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കാൻ മാത്രമാണ്, അല്ല വേറെ. എനിക്ക് ഐ ഹാവ് നോ റോൾ. ഞാൻ ഇവൻ സംസാരിച്ചിലൂടെ ഇല്ല. ഞാൻ ഇല്ല, ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ എല്ലാ സെല്ലിലും എല്ലാവരെയും ജസ്റ്റ് ഒന്ന് കാണുകയുള്ളൂ. അത് സംസാരിച്ചിട്ട് അങ്ങനെ പരുവ അങ്ങനെയൊന്നും ഇല്ല. ശരിക്കും നമ്മൾ എല്ലാവരെയും കാണും. അന്ന് ഷാനു ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ നിർദ്ദേശപ്രകാരമല്ല DIG ജയിൽ സന്ദർശിച്ചതെന്ന് അലക്സാണ്ടർ ജേക്കബ് വെളിപ്പെടുത്തി. പത്ത് 150 പേരോടെ വിസിറ്റിന് ശ്രമിച്ചു. രാഷ്ട്രീയക്കാരും വക്കീലന്മാരും എല്ലാം കൂടെ. സെനി ബാലകൃഷ്ണൻ വക്കീലിനെയും ഇവരുടെ അമ്മയും അമ്മയുടെ സഹോദരുടെ മകനെന്ന് വന്ന് പറഞ്ഞ് താമസം ചെയ്യും. 3 പേരെ മാത്രമേ അകത്ത് കയറ്റിയിട്ടുള്ളൂ. അങ്ങനെ ആരെയും ആ ഒരു മാസങ്ങളോളം ഈ സ്ത്രീയെ കാണാൻ സമ്മതിച്ചില്ല. അതിന് ആർക്കോട്ടാണ് മറ്റേ തിരുത്തി ഇന്നിപ്പോ പറയുന്നത്? ഈ സരിതയുടെ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ആളിനെ സംബന്ധിച്ചാണ് ഒരു പേരന്റെ ആണ് തെറ്റെന്ന് പറയുന്നത്. ആ കാലയളവിൽ സാർ ഇതിലൊന്നും ഇടപെട്ടില്ലല്ലേ? ഞാൻ പോയില്ല. ഞാൻ അകത്ത് പോകാനോ ജയിലിൽ പോകാനോ ഇടപെടാനോ പോയില്ല. എന്റെ അടുത്ത് വനിതാ ജയിലിൽ പൊക്കോട്ട എന്ന സാങ്ഷൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു DIGക്ക് സ്വന്തം ജയിലിൽ പോകുന്ന സാങ്ഷൻ ഒന്നും വേണ്ട. അപ്പൊ ഇദ്ദേഹം ജയിലിൽ വിസിറ്റ് ഒന്നും പറഞ്ഞ് കറങ്ങി വന്ന കൂട്ടത്തിൽ സരിത മുറിയിലും കയറി എന്നാണ് പറയുന്നത്. ഇവരെങ്ങനെയാട്ടക്കുളങ്ങര ജയിലിലെ സൂപ്രണ്ട് വനിത മറ്റേ സൂപ്രണ്ട് അവരെങ്ങനെയായിരുന്നു? അതിനെ പറ്റി നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. കോൺട്രവേഴ്സി നിൽക്കുമ്പോ നമ്മൾ അഭിപ്രായം പറഞ്ഞു ശരിയല്ല. അതിലെന്തെങ്കിലും ഒരു പ്രഷർ സാറിനൊന്നും ഉണ്ടായിരുന്നു? ഇതൊന്നും പുറത്തു പോകാനുള്ളാത്ത കാര്യങ്ങളാണ്. രാഷ്ട്രീയം ഒന്നും അല്ല, ഒറ്റപാട് തരത്തിൽ കൊണ്ടാണ് പ്രഷർ ഉണ്ടാകുന്നത്. അന്ന് മിനിസ്റ്റർമാർ ആരെങ്കിലും അവിടെ പെട്ടിരുന്നോ? മിനിസ്റ്റേഴ്സോ? അതൊന്നും മിണ്ടാനൊക്കത്തില്ല. ഇപ്പൊ സർവ്വ അതുകൊണ്ട് ഈ കോൺട്രവേഴ്സിലൊന്നും ഞാൻ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ ഇങ്ങനെ കിട്ടിയിരിക്കുകയാണ്. ഷാരോൺ എന്ന യുവതിക്ക് ബാഗും മൊബൈൽ ഫോണുമായി ജയിലിൽ പ്രവേശിക്കാൻ ജയിൽ സൂപ്രണ്ട് നസീറ ബീവി അനുവാദം നൽകിയിരുന്നുവെന്ന ജയിൽ ജീവനക്കാരൻ ശ്രീരാമന്റെ വെളിപ്പെടുത്തൽ ഷാരോൺ തന്നെ സ്ഥിരീകരിച്ചു. അല്ല, ഞങ്ങള് ലീഗൽ എയ്ഡ് പോകുന്നതാ. ലീഗൽ എയ്ഡ് പോകുന്നതെന്ന് വെച്ചാല് ഞങ്ങൾ അതിർത്തി വാർഡൻസിരിപ്പുണ്ട്. നമ്മൾ അതിനകത്തൊരു ഇതുണ്ട്. അവിടെ ഞങ്ങൾക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. കാര്യം എന്തെന്ന് വെച്ചാല് വേറൊന്നും വേണ്ടല്ല. അവിടെ ഒത്തിരി പുറത്തു പോകാൻ മാനേജ് ചെയ്യുന്നവരാ അല്ലേ? എന്തോ നമുക്ക് പുറത്ത് അവിടുത്തെ ഇൻമേറ്റ്സ് ഉണ്ടല്ലോ, അവര് പുറത്തു പോയേ വരെയും ചെയ്യുന്നവരാ. അപ്പൊ നമ്മൾ വെളിയിൽ വെച്ചിട്ട് പോയാൽ നമുക്കൊരു സുരക്ഷിതയില്ലല്ലോ. അപ്പം അകത്ത് കൊറേ വാർഡന്മാര് ലേഡി വാർഡന്മാര് ഇരിപ്പുണ്ട്. ഞങ്ങൾ അവിടെയാ ഞങ്ങളെ ബാഗൊക്കെ വെക്കുന്നേ. ബാഗും മൊബൈൽ ഫോണുമായി ഷാരോൺ ജയിലിൽ പ്രവേശിച്ചുവെന്ന് ശ്രീരാമൻ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇത് പിന്നീട് ജയിൽ സൂപ്രണ്ട് വെട്ടിത്തിരുത്തിയ ജയിൽ രജിസ്റ്ററിന്റെ പകർപ്പും PeopleTV പുറത്തുവിട്ടു. മൊഴി അട്ടിമറിച്ചതിന് പിന്നിൽ ജയിൽ IGയും ജയിൽ സൂപ്രണ്ടും ഷാരോൺ എന്ന യുവതിയുമാണെന്ന് ഇതോടെ കൂടുതൽ വ്യക്തമായി. NV ബാലകൃഷ്ണൻ, തിരുവനന്തപുരം.